Hello guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡ്, നമ്മളെ റാബിറ്റിൻ്റെ എപ്പിസോഡിലെ രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ ഒന്നാമത്തെ ഭാഗം കുറച്ച് ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഭാഗത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റാബിറ്റ്സിൻ്റെ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ബ്രീഡിംഗ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു ചാനൽ ആദ്യം കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണ് ലൈക്ക് ചെയ്യണം, യൂസ്ഫുൾ ആയിട്ട് തോന്നുന്ന എന്തായാലും ഷെയറും ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ മോയിലിനെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ചെറിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ മെയിലിനെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ അതിൻ്റെ പാരൻറ്റ് ഇൻബ്രീഡ് ആണോ നോക്കണം. അതേപോലെ രണ്ട് ജനിസിൽപ്പെട്ട, അതായത് രണ്ട് വിഭാഗത്തു നിന്നുള്ള മുയലാണോ എന്ന് തന്നെ നോക്കണം. അന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് മുയലിന് വന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഒന്നിനെ തന്നുള്ളൂ. നിങ്ങൾ രണ്ടെണ്ണത്തിന് ചോദിച്ചു, പക്ഷേ ഞാൻ ഒന്നിനെ തന്നെ. ഞാനൊന്ന് പറഞ്ഞെന്ത് വേറെ സ്ഥലത്തിന് വാങ്ങിക്കും, എന്നാലുള്ള അത് ക്രോസ് ആവുള്ളൂ, അല്ലെങ്കിൽ ഇൻബ്രീഡ് വരും. അപ്പോൾ നമ്മൾ അതൊന്ന് മെയിൻ ശ്രദ്ധിക്കണം. പിന്നെ അതാണ് ഏറ്റവും നല്ലത്. പെറ്റ് ഷോപ്പിൽ നിന്ന് കഴിയുന്നത് എടുക്കാണ്ടിരിക്കുക. പക്ഷെ അങ്ങനെ പറയരുത് എന്നാണ്. പക്ഷേ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പെറ്റ് ഷോപ്പിൽ കാര്യങ്ങൾ അവർക്ക് മെയിൽ ഏതാ ഫീമെയിൽ ഏതാ നോക്കാൻ പോലും അറിയില്ല. അതും കൂടി ഞാൻ പറഞ്ഞുതരാം എങ്ങനെ മെയിലും ഫീമെയിലും നോക്കുന്നുള്ള. ഓക്കെ, അപ്പോൾ നമ്മൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ആണിൻ്റെ കാലുകളുടെ ഉറപ്പ് നമ്മൾ ശ്രദ്ധിക്കണം. ഈ കാലിൻ്റെ, അതെ, ആടിനെ പറഞ്ഞ പോലെ തന്നെ ഈ ബാക്കത്തെ കാല് നല്ല ഉറപ്പുള്ളതായിരിക്കണം. പിന്നെ അതേപോലെ ഈ രണ്ട് ബോൾസ് ഉണ്ടോ നോക്കണം. അതൊക്കെയാണ് ആണിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ. അതായത് നല്ല ആരോഗ്യമുള്ള മുയലായിരിക്കണം, നല്ല വെയിറ്റ് ഉള്ള, നല്ല ആരോഗ്യം. കാണാം തീർച്ചയായിട്ടും. ഇത് കണ്ടില്ലേ, രണ്ട് ബോൾസ്, രണ്ട് ബോൾസ് ആയിട്ട് തന്നെ വേണം. ഇങ്ങനെ ഉണ്ടാവുക മെയിലിൻ്റെ ഇങ്ങനെ ഉണ്ടാവുക. വലുതാട്ടോ, ഗ്രോണപ്പ് ആണെങ്കിലാണ് പറഞ്ഞത്. അതേപോലെ നമ്മൾ മുയലിനെ പിടിക്കുമ്പോൾ ഒരിക്കലും ചെവി കൂട്ടി പിടിക്കരുത്. കാരണം നിങ്ങൾ ചെവി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കാണാതാ. ഇതിലും കുറച്ചുകൂടി ക്ലിയർ ആയിരിക്കും. ബേബീസിന് എടുത്ത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ. അതേപോലെ വലുതിന് എടുക്കുമ്പോൾ നമ്മൾ എന്താക്കുക, ഇതേമാതിരി പിടിച്ച് പൊന്തിക്കുന്ന സമയത്ത് നമ്മൾ താഴത്തൊരു സപ്പോർട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇവിടെയുള്ള ഇതിൻ്റെ അകത്തുനിന്ന് സ്പൈനൽ കോഡിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ ശരീരത്തിൻ്റെ കാല് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. പറഞ്ഞുതരാം. അതെ, ഫീമെയിൽസ് പറഞ്ഞല്ലോ, ഈ രണ്ടെണ്ണം ഫീമെയിൽസ് നമ്മൾ എടുക്കുമ്പോൾ മെയിൻ നോക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്രീഡർ എടുത്ത് തന്നെ എടുക്കുക. അതായത് വിശ്വസിക്കാൻ പറ്റും. ഇൻബ്രീഡിനെ തന്നിട്ട് നമ്മൾ കബളിപ്പിക്കാത്ത നല്ലൊരു ബ്രീഡർ എടുത്ത് തന്നെ എടുക്കുക. അതെ, കാണിച്ചു തരാം. ഇല്ല, പ്രശ്നമൊന്നുമില്ല. ഇത് കെയറിങ് ഒന്നല്ല. കെയറിങ് ആണെങ്കിൽ നമ്മൾ അങ്ങനെ ഒന്നും എടുക്കാൻ പാടില്ല. ഇല്ല, തീരെ പിടിക്കാൻ പാടില്ല. ചെവി അതിൻ്റെ മെയിൻ ഭാഗമാണ്. അതിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യിപ്പിക്കുന്നത് ചെവിയാണ്. ശീലമില്ലാത്തതും കൊണ്ടാണത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിനൊന്നും ഉണ്ടാവില്ല. അതായത് ഒരു വെട്ട് ചെറുതിനെ കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും. ചെറുതിനെ കാണിക്കുമ്പോൾ മനസ്സിലാവും. ഓക്കെ, നേരത്തെ പറഞ്ഞല്ലോ നേഴ്സിൻ്റെ കാര്യം. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കാണും ഇത്രയും നേഴ്സ് ഈ ചെവി കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂട്, ശരീരത്തിൻ്റെ താപനില കൺട്രോൾ ചെയ്യുന്നത് ഈ ചെവിയാണ്. അതേപോലെ മറ്റുള്ളൊരു സെക്സിൻ്റെ അകത്തുനിന്ന് ഇതിന് അട്രാക്ഷൻ വരുന്നത് ഈ ചെവി കൂടിയാണ്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ചെവിൻ്റെ കാര്യം അതാണ് ഞാൻ പറഞ്ഞത്. ചെവി ഒരിക്കലും കൂട്ടിപ്പിടിക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഭാഗം പിടിക്കുക. വലുതാണെങ്കിൽ ഇങ്ങനെ അടിയിലൊരു സപ്പോർട്ടും കൊടുക്കാം. ചെറുതിന് അതിൻ്റെ ആവശ്യം വരുന്നില്ല, കാനില്ലാത്തതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ ജെനറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെനറ്റിക്സിൽ നോക്കുമ്പോൾ ഈ വിരൽ നമ്മൾ ചെറുങ്ങനെ, അതായത് ഒരു മാസം കഴിഞ്ഞതിനാട്ടോ. വലുതാകുമ്പോൾ നിങ്ങൾക്ക് ബോൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ചെറുതിന് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു വര, ഇതിപ്പോൾ ചെറിയൊരു വരയാണ്. അപ്പോൾ ഇങ്ങനെ വര ആണെങ്കിൽ എന്താണ്, ചെറിയൊരു വരാണ്. അത് ഇങ്ങനെ ഒരു വര മാത്രമേ ഉള്ളൂ. ഈ ഭാഗം കാണുന്ന ഭാഗം ആ വര ആണെങ്കിൽ അത് ഫീമെയിലാണ്. അപ്പം നേരെ മറിച്ച് ഇതിങ്ങനെ തള്ളി വന്നുണ്ട്, ഒരു ഏറോ മാർക്ക്, ഒരു കൂർപ്പ്. അതെ, കുട്ടികളാണല്ലോ, കുട്ടികൾക്ക് വേദാറുമാണ്. ഇത് കണ്ടില്ലേ, ഒരു ഭാഗം പൊന്തി വന്നാണ്ടില്ലേ, ഒരു സ്റ്റഡ്. അതാണ് മെയില്. അങ്ങനെയാണ് നമ്മളെ മെയിലിനെ ഫീമെയിലിനെ തിരിച്ചറിയേണ്ടത്. ഒരു വാരം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ചെറുപ്പത്തിലിട്ടോ. വലുതാകുന്ന സമയത്ത് നമുക്ക് അതിന്റെ ബോളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. അതെ, വലുതിനെ കണ്ടല്ലോ നിങ്ങൾ.
അത് എയിമെന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ക്രോസ് ചെയ്തിട്ട് കുട്ടികൾ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തിലാണ് ആരും എന്തും തുടങ്ങുന്നത്. ഓക്കെ, നമ്മൾ അങ്ങനെ വാങ്ങി. ഓക്കെ, ഇതേപോലെ തന്നെ മെയിലും ഫീമെയിലും ഐഡന്റിഫൈ ചെയ്തിട്ട് വാങ്ങി. ഓക്കെ, നല്ല രീതിയിൽ ഗ്രോത്ത് ഒക്കെ ചെയ്യും. ഓക്കെ, ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ഇവരെ കറക്റ്റ് അഡൽട്ട് ടൈം? അഡൽട്ട് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 8 മാസമെങ്കിലും എത്തണം പൂർണ്ണ വളർച്ചെത്തിയ മെയിലിന്. 8 മാസം, അതായത് നല്ല ആരോഗ്യമുള്ള നല്ല പുഷ്ടിപ്പുള്ള മെയിലിനെ നോക്കിയിട്ട് എടുക്കാം. അതേപോലെ ഫീമെയിലിന് ഒരു 6 മാസം കഴിഞ്ഞ് ഫീമെയിലിനെ എടുത്തിട്ട് ക്രോസ് ചെയ്യിപ്പിക്കുക. ക്രോസ് ചെയ്യിപ്പിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് വെച്ചാൽ മെയിലിൻ്റെ നമ്മളിങ്ങനെ കള്ളി തിരിച്ചിട്ട് വേണം മെച്യൂർ ആയി കഴിഞ്ഞാൽ ഇതിനെ വളർത്താം. അതായത് 3 മാസം കഴിഞ്ഞാൽ ഇങ്ങനെ സെപ്പറേറ്റ് കള്ളിയിൽ വേണം വളർത്താൻ, സെപ്പറേറ്റ് ആക്കിയിട്ട് വളർത്തണം. അപ്പം മെയിലിൻ്റെ കൂട്ടിലേക്ക് നമ്മളൊരു ഫീമെയിലിനെ പിടിച്ച് ഇട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ റെസ്റ്റ് ടൈമാണ്. അപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. 1 മാസമായിട്ട് കുട്ടികളെ മാറ്റിയിട്ട് ഒരു 2 ആഴ്ച കഴിഞ്ഞാലുള്ളൂ ക്രോസ് ചെയ്യിപ്പിക്കുള്ളൂ. അപ്പോൾ ക്രോസ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതിനെ എടുത്തിട്ട് മെയിലിൻ്റെ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ അത് ക്രോസ് ആവും. ക്രോസിങ് അതെ, ഫാസ്റ്റ് ക്രോസിങ്. ആ ക്രോസിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഈ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെയിൽ മറിഞ്ഞ് കെട്ടി വെക്കും. അപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാനും. അപ്പോൾ ക്രോസ് കഴിഞ്ഞാൽ ഇത് മറിഞ്ഞിട്ട് വിൽക്കും. ആ മറിഞ്ഞിട്ട് വിൽക്കലാണ് ഇത് സക്സസ് ആയി എന്നുള്ളത്. അത് വിൽക്കും. കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ മലന്നടിച്ച് വിൽക്കും. ആ വീണ് കഴിഞ്ഞ് പിന്നെ എന്താക്കുക, കുറച്ച് കഴിഞ്ഞ് പിന്നെ വീണ്ടും ക്രോസ് ചെയ്യും. അങ്ങനെ 2-3 പ്രാവശ്യം ക്രോസ് ചെയ്തതിൻ്റെ ശേഷം എന്താക്കുക, അന്ന് തന്നെ ആ ടൈമിന് തന്നെ നമുക്ക് ഫീമെയിലിനെടുത്ത് ഫീമെയിലിൻ്റെ കൂട്ടിലിടാം. ഇപ്പോൾ ഡോഗിനൊക്കെ ഇപ്പോൾ നമ്മൾ മീറ്റ് ആക്കുകയാണെങ്കിൽ അപ്പോൾ ലോക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റമ്പ് ലോക്ക്. ഇല്ല, ഇത് ബുഗാണ്, മലനടിച്ച് ബുഗാന്നാണ് എൻ്റെ സക്സസ് എന്നാണ്. മാറ്റിയിടാം. ഇനിയിപ്പോൾ നിങ്ങൾക്കിപ്പം വീണ്ടും സംശയം വരാണ്, ഇപ്പോൾ അത് ക്രോസ് ആയിക്കോ എന്നറിയണമെങ്കിൽ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് ഈ ഫീമെയിലിനെടുത്തിട്ട് വീണ്ടും ആ മെയിലിൻ്റെ കൂട്ടിലിടാം. അപ്പോൾ ഇതൊരു ആദ്യം കുറുകുന്നൊച്ച, ഈ പ്രാവൊക്കെ കുറുകുന്നൊച്ച ഉണ്ടല്ലോ, അതേപോലെ ഒരു കുറുകുന്നൊച്ച ഓടും, കൂടിന് ചുറ്റും ഓടും, അല്ലെങ്കിൽ ആണിനെ ആക്രമിക്കും. അതൊക്കെ മനസ്സിലാക്കുമ്പോൾ എന്താണ് ഇത് കെയറിങ് ആണെന്നുള്ളത് മനസ്സിലാക്കിയോളാം. അപ്പോൾ നമ്മൾ കൂട്ടിലുള്ള സെറ്റപ്പ് ചെയ്യണം. പിന്നെ ഫീമെയിലിന് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു 10-20 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ 20-25 ദിവസം ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു ബ്രീഡിംഗ് ബോക്സ് വെക്കണം. ബ്രീഡിംഗ് ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിൻ്റെ കൂടാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ തള്ളിയിടില്ല, മുയൽ കയറിയിട്ട് തള്ളിയിടില്ല. ഇതിപ്പോൾ ഞാൻ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ പച്ചക്കറിയൊക്കെ ഇടുന്ന ട്രേ ആണ് എടുത്തത്. അതിനെന്നിട്ട് ഞാനൊരു മറ്റേ റബ്ബർ മെഷ് വെച്ചിട്ട് ടൈ ചെയ്ത താഴത്ത് ആടിപ്പോയിട്ട് വീണു കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തായിക്കോളും, ഇത് രോമൊക്കെ പൊയിച്ചിട്ടിട്ട് പ്രസവിച്ചോളും. പിന്നെ നമ്മൾ ഈ ചേരിൻ്റെ നാരുണ്ടല്ലോ, ഈ ചൂടിൻ്റെ സ്ഥലത്ത് നിന്ന് അത് കുറച്ച് വാങ്ങാം. ഇതേമാതിരി കിട്ടും നമുക്ക്. ഇതേമാതിരി ചേരി നാര്. അതെ, ഈ സാധനം നമ്മൾ വാങ്ങി അവിടെ നിന്ന് കിട്ടും നമുക്ക് സാധനം. കുറച്ച് എടുത്തോട്ടെന്ന് പറഞ്ഞാൽ പോലെ എടുത്തോന്ന് അറിയും. അല്ലെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങണം, അങ്ങനെയും ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് അതിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, അതിൽ സെറ്റാക്കി ഒരു ബെഡ് പോലെ ആക്കി അതിലാണ് പ്രസവിക്കുന്നത്. അപ്പോൾ അടുത്താണ് നമ്മളെ കേജ്, മുയലിന്റെ കേജ്. അപ്പോൾ ഇവിടെ ഒക്കെ ചെയ്ത രീതി നമുക്ക് അത്യാവശ്യം നല്ലൊരു സെറ്റപ്പിലാണ് ചെയ്തത്. നോർമലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സെറ്റപ്പ്. അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞത്? ഓക്കെ, മെയിൻ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേജ് സെറ്റപ്പിനെക്കാട്ടും വേണ്ടത് മുയലിനൊരു ഷെഡാണ് നമ്മൾ കെട്ടേണ്ടത്. അപ്പോൾ എനിക്ക് നല്ലൊരു ഷെഡ് കെട്ടണം, നമ്മൾ തീർച്ചയായിട്ടും കെട്ടണം. അത് മുയലിൻ്റെ ആരോഗ്യത്തിനും അതിൻ്റെ എന്താ പറയുക സംരക്ഷണത്തിനും അത് ഭാഗമാണ്. അപ്പോൾ എനിക്കിപ്പോൾ ചെറിയൊരു ഫിനാൻഷ്യൽ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഷെഡിൻ്റെ രീതിയിലേക്ക് പോകാത്തത്. ആ ഷെഡ് കെട്ടിയതിന് ശേഷം ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സൗകര്യമാണ് മുയലിന്. നമുക്ക് മുയൽ പെട്ടെന്ന് കൂടുന്ന സമയത്ത് ചെറിയൊരു എന്തെങ്കിലും ഒരു ലെവലിലൊരു ബോക്സ് ഇട്ടിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് കുട്ടികളെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഷെഡ് രീതിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ പെറ്റ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് എന്തിലും ചെയ്യാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അരക്കര മെഷ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ അടിഭാഗമുള്ളത്. അതെ, അരക്കര മെഷ് കൊണ്ടാണ് ചെയ്തത്. ഇതിപ്പോൾ കുട്ടികളെ കൂടായതിനെ കൊണ്ടാണ് ഒന്നുകൊന്നുള്ള രീതിയിൽ വരുന്നത്. അതായത് ഇതിൻ്റെ ഉള്ളിൽ കൂടി തല പുറത്തിടില്ല. ഇതിപ്പോൾ വലുതിൻ്റെ ആകുമ്പോൾ ഇത് കുറച്ചും കൂടി കള്ളി വലുതാകുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ഈ ബേബീസ് ആണെങ്കിലും അത്രയും ഈ ഒരു ഡെലിവറി ടൈമില്ലേ പുറത്തേക്ക് ഇങ്ങനെ വീണോന്ന് പ്രശ്നമുണ്ട്. അതിനാണ് നമ്മൾ ഈ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുന്നത്. അതെ, ബ്രീഡിംഗ് ബോക്സ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതേപോലെ നമ്മൾ ഈ പ്രസവം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വന്ന് നോക്കണം, ഈ കുട്ടീനെ എന്താക്കണം, എടുത്തിട്ട് ബ്രീഡിംഗ് ബോക്സിലേക്ക് ഇട്ട് കൊടുക്കണം. അതെ, കെയർ ചെയ്യണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് മെയിൻ എന്ന് പറഞ്ഞാൽ മഴ, മഞ്ഞ്, വെയിൽ ഡയറക്റ്റ് ഇതിന് കൊള്ളാൻ പാടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്തതെന്ന് വെച്ചാൽ താർപ്പായി ഇട്ടെടുത്താണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ മുകളിലുള്ളത് കൊണ്ട് വെയിൽ അങ്ങനെ കിട്ടില്ല. അതിനെ കൊണ്ടാണ് ഞാൻ ഈ താർപ്പായി ഇട്ടത്. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ
എന്താ പറയുക, ഈ താർപ്പായി ഒരിക്കലും ഉപയോഗിക്കരുത്. കാരണം ഈ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് താഴോട്ടേക്ക് ഇറങ്ങും. ഞാൻ പറഞ്ഞില്ല 30 ഡിഗ്രീൻ്റെ മുകളിൽ ചൂടായി കഴിഞ്ഞാൽ ഇതിന് സൂക്കേട് വരും, അതായത് മൂക്കുന്നൊക്കെ ബെഡ് വരും. അപ്പോൾ ഒന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഈ മഴ വരികയാണെങ്കിൽ ഇന്നലെ അപ്പം നല്ല മഴക്കാറും മഴയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ ഈ ചാക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തു. അതെ, ഒരു സംരക്ഷണം എന്നുള്ള രീതിയിൽ. പിന്നെ അതേപോലെ മുകളിൽ ഞാനിതാ ഈ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ചണച്ചാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് ചൂട് കുറക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ ഈ മെയിൽ നമുക്ക് സെയിലിനുള്ളതാണ്. ഈ 4 മെയിലും 1, 2, 3, 4 ഞാൻ നേരത്തെ അത് 3 മാസം കഴിഞ്ഞിട്ടുള്ള മെയിലാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട് അത് അടി കൂടാത്തതെന്ന്. അപ്പോൾ അടി കൂടാത്തതെന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പത്തിലേ ഇതിനെ നമ്മൾ ഇങ്ങനെയാണ് വളർത്തുന്നത്. അതിനെക്കൊണ്ട് തമ്മാമിൽ അടി കൂടുന്നില്ല. അടി കൂടാന്ന് വെച്ചാൽ മാന്തിയിട്ട് മർമ്മത്തിലൊക്കെ മാന്തി കിട്ടാൻ ചത്തുപോകും. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഒരു വിഷ്ണു എന്ന് പറഞ്ഞ ഒരാൾ നമ്മളൊരു ഫ്രണ്ട് വാങ്ങിയിട്ട് അവനിക്ക് ഇങ്ങനെ ഒരു പറ്റിയിട്ടുണ്ട്. അതെ അതെ അതെ, നിങ്ങൾക്ക് അറിയുന്ന ആളാണ്. അതെ, അപ്പോൾ നമ്മളെപ്പോഴും ഇതിനെ സെപ്പറേറ്റ് ചെയ്ത് ഇടാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അതേപോലെ നമുക്കിതൊരു എക്സ്ട്രാ വരുമാനമാക്കാൻ പറ്റിയൊരു സാധനമാണ് മുയലിൻ്റെ ഈ കാഷ്ടം. അത് ആക്കാൻ പറ്റും. പക്ഷെ ആടിനെക്കാട്ടിയും അതായത് പശുവിൻ്റെ ഒരു നമ്മളൊരു കൊട്ട ഉപയോഗിക്കുന്നിടത്ത് ആടിൻ്റെ ഒരു അരക്കൊട്ട ഉപയോഗിച്ചാൽ മതി, അത്ര മതി. അതിലും കാക്കൊട്ട ഉപയോഗിച്ചാൽ മതി മുയലിൻ്റെ ഭയങ്കര വളമാണ്. നിങ്ങൾ വേണമെങ്കിൽ യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏത് പുഷ്പിക്കാത്ത ചെടി പോലും നല്ലോണം പൂവുണ്ടാവും, നല്ല വിരിഞ്ഞ പൂവുണ്ടാവും. അതെ, അത്രയും ഇതാണ്. അതേപോലെ ഇതിൻ്റെ മൂത്രം കളക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മൂത്രത്തിൽ അനുപാതം 5, അതായത് 1 ലിറ്റർ മൂത്രത്തിൽ 5 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അണുനാശിനിയായിട്ട് ഉപയോഗിക്കുക, കീടനാശിനിയായിട്ട് ഉപയോഗിക്കുക. അതേപോലെ ചെടിക്ക് ഒഴിച്ചു കൊടുത്താൽ ചെടിക്ക് വളമാണ്. അപ്പോൾ ഈ ഒരു പെറ്റ്സ് അല്ലെങ്കിൽ ഇങ്ങനെ മൃഗങ്ങളൊക്കെ വളർത്തിയിട്ട് അങ്ങനെ നമ്മളിപ്പോ ഒരു ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണ്. ഞാനിപ്പോ ആ ഒരു മൈൻഡാണ്. അതെ അതെ അതെ, ചാനലൊക്കെ ഉണ്ടല്ലോ. അതെ അതെ. അപ്പോൾ ഞാനിങ്ങനെ ഇതേ രീതിയിൽ നടത്തുമ്പോൾ നമുക്ക് ഫാമിലി അത്യാവശ്യം സപ്പോർട്ട് ചെയ്യാൻ. അപ്പൊ ഇതിന് ഇപ്പൊ ചെറിയ പ്രായത്തില് തുടങ്ങി അപ്പൊ തൊട്ടുള്ള ഇപ്പൊ വരെയുള്ള ഇപ്പൊ കല്യാണം കഴിഞ്ഞ് മക്കളുണ്ട്. അതെ അതെ. അപ്പൊ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള ഈ ഒരു സപ്പോർട്ട് ഈ ഒരു മൃഗങ്ങളെ അല്ലെങ്കിൽ പക്ഷികളൊക്കെ നോക്കുമ്പോൾ എങ്ങനെയാണ് ഫാമിലിയുടെ സൈഡിൽ നിന്ന്? ഫാമിലിയിൽ നിന്ന് ഫുൾ സപ്പോർട്ടാണ്. നമ്മൾ ഈ പ്രത്യേകിച്ച് മുയൽ കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ മെയിൻ വേണ്ടത് ഫാമിലി സപ്പോർട്ടാണ്. കാരണം നമ്മൾ ഏത് ടൈമും നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ ഓട്ടോ തൊഴിലാളിയാണ്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഒരു ഓർഡർ കിട്ടിയിട്ട് പോകുന്ന സമയത്ത് ഇതിനെ നോക്കാനോ ഇതിന് തീറ്റ കൊടുക്കാനോ ഒക്കെ ആര് വേണോ, നമുക്കൊരു സപ്പോർട്ട് വേണം. അപ്പോൾ ഭാര്യയും മക്കളൊക്കെ ഇതിന് നല്ല സപ്പോർട്ടാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആൾ ഡോക്ടർ മിഗ്ദാദ് എന്ന് പറഞ്ഞാൽ 18 വർഷം 20 വർഷമായിട്ട് തിരൂർ മുയലിൻ്റെ പരിപാടി ചെയ്യുന്ന ആളാണ്. മൂപ്പര് ഇതിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ്, PhD എടുത്ത ആളാണ്. അപ്പോൾ മൂപ്പർക്ക് എന്ത് സംശയവും, ഞാനിപ്പോൾ മൂപ്പര് കസ്റ്റമറല്ല, പക്ഷെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ മൂപ്പര് എന്തും എനിക്ക് പറഞ്ഞുതരും. മൂപ്പരുടെ അടുത്ത് നിന്ന് കിട്ടിയ അറിവുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത് കംപ്ലീറ്റ്. അതെ അതെ അതെ, ആശാന റാബിറ്റ് ഫാം തിരൂരാണ്. അതെ അതെ, അത് കൊടുക്കുന്ന വളരെ ഉപകാരമായിരിക്കും. ഏതൊരു രീതിയിൽ ഫാം എന്നുള്ള രീതിയിൽ തുടങ്ങുന്ന എനിക്ക് പറ്റും. അതുപോലെ തന്നെ ഇക്കാക്ക് ഒരു ചാനലുണ്ട്, അതിന്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരിക്കുന്നു. അപ്പോൾ നമ്മളെ ഈ ഒരു സീരീസ് അല്ലെങ്കിൽ ഒരു ഫാമിന്റെ എപ്പിസോഡുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് സഹകരിച്ച നമ്മളെ ഫാദിക്ക, നുജൂം പെറ്റ് സെന്റർ, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ വരാൻ പോകുന്നത് നമ്മളെ ഫിഷ് എപ്പിസോഡ് ഉണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് അതിന്. അപ്പോൾ അതായിരിക്കും നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 2-3 മീനുകളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള മീനുകൾ, വെറൈറ്റി ആണ്. അപ്പോൾ അതിന്റെ വീഡിയോസ് ആയിരിക്കും അടുത്ത് വരുന്നത്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ പിന്നെ ദിവസം കാണാം. അതായിരിക്കും ബൈ.